ഹലോ, അറിഞ്ഞും പറഞ്ഞും ഭക്ഷണം കഴിച്ചൊരു ദിവസത്തിലോട്ടാട്ടോ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. രാവിലെ ഇതേ നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് ഉപ്പുമാവായിരുന്നു. ഉച്ചയ്ക്ക് ഒരു അടിപൊളി ഊണായിരുന്നു കേട്ടോ. എൻ്റെ ദൈവം ഇപ്പോൾ ഓർക്കുമ്പോൾ വെള്ളം വരുന്നു. ഇത് 2021 നമ്മുടെ ലേറ്റ് പോ സീരീസിൻ്റെ 8ാമത്തെ വ്ളോഗാട്ടോ. ബാക്കി വ്ളോഗ് കാണാത്തവർ ഒന്ന് കണ്ടോക്കണം. അടിപൊളി റെസിപ്പീസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഊണിന് തോരൻ, മീൻകറി, മീൻ വറുത്തത്, പപ്പടം, ബീട്രൂട്ട് കറി, ബീൻസ് തോരൻ, ഇഞ്ചിക്കറി, സേമിയ പായസം. ഞാൻ സേമിയ പായസത്തിൻ്റെ ഒരു വലിയ ഫാനാട്ടോ. വൈകിട്ട് അപ്പോൾ ട്രെൻഡിങ് ആയ ഡൽഗോണ കോഫിയാണ് ട്രൈ ചെയ്തത്. പക്ഷേ എൻ്റെ വേർഷനിലാട്ടോ. ഇതിൻ്റെ റെസിപ്പി ആണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഷെയർ ചെയ്യാം. ഐസിന് പകരം പാലൊന്ന് ഐസാക്കി ഒന്ന് ആഡ് ചെയ്ത് നോക്കട്ടോ. രാത്രി ഡിന്നറിന് ഒരു വെറൈറ്റി ചപ്പാത്തിയും പനീറാണ്. ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.